friends, and once again welcome back to AR Brothers. AR Brothers in ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് വാട്ട്സ് ഇൻസൈഡ് എ പവർ ബാങ്ക്. അത് ഗൈസ്, നമ്മൾ പവർ ബാങ്ക് ഒന്ന് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എന്താണ് എന്ന് നോക്കാൻ പോകും. അപ്പോൾ ഇതൊരു എക്സ്പെരിമെന്റ് വീഡിയോ, വീട്ടിലാരും ചെയ്ത് നോക്കരുത്. എന്താ സംഭവിക്കാൻ ഒന്നും ഒരു പിടുത്തവും ഇല്ല. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. അപ്പം അതിന്റെ മുമ്പ് ഞാൻ നിങ്ങൾക്ക് നമ്മുടെ പവർ ബാങ്ക് ഒന്ന് കാണിച്ചു തരാം. എന്താണ്, ഇതാണ് നമ്മുടെ പവർ ബാങ്ക്. ഇതൊരു എക്സലിന്റെ അതായത് മാഗ്നറ്റിക് ചാർജർ ഒക്കെ ഉള്ള ഒരു പവർ ബാങ്ക് ആണ്. സംഭവം പൊളിയാണ്. എന്താ ഡബിൾ ബാറ്ററി ആയിട്ടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സാധനം വേറെ ലെവൽ സാധനമാണ്. ഇതെന്താ പറ്റിയെന്ന് വെച്ചാൽ, ഈ സാധനം ഇങ്ങനെ വീർത്ത് പൊങ്ങി വന്നപ്പോ ഞാൻ നോക്കിയപ്പോ എന്താ പറ്റിയെന്ന് പറഞ്ഞ് തുറന്നു നോക്കിയപ്പോ അതിന്റെ ഉള്ളില് ഒരു ബാറ്ററി പൊങ്ങി വന്നു, വീർത്ത് വന്നു. അതുകൊണ്ട് ഈ സാധനം ആരും ഇതൊന്നും വാങ്ങിക്കരുത്. അപ്പോ ഇത് പൊങ്ങി വന്ന് പൊട്ടിത്തെറിക്കാൻ പോകുന്ന പോലെ വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ ആ ബാറ്ററി തൽക്കാലം അതിൽ നിന്ന് വെട്ടി മാറ്റി. അതെ, ഞാൻ ആ ബാറ്ററി ഇതിനകത്ത് ഇരുന്നത് മുറിച്ച് മാറ്റി. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ ഒരു ബാറ്ററി ഉണ്ട്, വേറൊരു ബാറ്ററി ഇല്ല. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്. അതായത് നമ്മൾ ഫുള്ള് മുറിച്ച് ബാറ്ററിയുടെ ഉള്ളിലൊക്കെ എന്താണ് നോക്കാം. അപ്പൊ എന്ത് സംഭവിക്കാം. ഇത് വർക്കിംഗ് ആണ് കേട്ടോ, അതുകൊണ്ട് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, എന്താ ലൈറ്റ് കാണുന്നു. ദാറ്റ്സ് ഓൾ, വർക്കിംഗ് ആണ്. അപ്പൊ നമുക്ക് എന്തായാലും സംഭവം നോക്കാം. ഞാൻ മൊബൈലിൽ ചാർജ് കുത്തി നോക്കിയതാണ്, വർക്കിംഗ് ആണ്. അപ്പോൾ സാധനം നോക്കാം. അപ്പൊ നമുക്ക് വേറെ വർക്ക്ഷോപ്പിലേക്ക് പോകാം. ബാ. ഗൈസ്, ഇതാണ് നമ്മുടെ നേരത്തെ പറഞ്ഞ സാധനം. അതിന് മുമ്പ് ഞാൻ കുറെ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതെ, മീൻ വെട്ടുന്ന കത്തിരിക്ക. ഓക്കെ, നമ്മൾ മാറ്റി വെക്കാം. അയ്യോ, ഹാമർ. ഓക്കെ, എന്തെങ്കിലും അടിച്ചു പൊട്ടിക്കേണ്ട വന്നാലും. ഓക്കെ, അപ്പൊ ഇതും അങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ പ്ലെയർ മാറ്റി വെക്കാം. പിച്ചാത്തി. ഓക്കെ, അപ്പൊ ഇതും അങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മുടെ പൊട്ടിയൊരു ബാറ്ററി കാണിച്ചു തരാം. യോ മാൻ, ഇറ്റ്സ് ഭയങ്കര ലുക്കാണ് കേസ്. അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് പോയി. ഇതൊന്നും ആരും വീട്ടിലൊന്നും ചെയ്ത് നോക്കി. നമുക്ക് എല്ലാം കൊണ്ട് മാറ്റി വെച്ചിട്ട് ഫസ്റ്റ് ഇതൊന്ന് തുറന്ന് കാണിക്കാം. ഓക്കെ, പവർ ബാങ്കിന്റെ അൺബോക്സിംഗ് ആണ് നമ്മൾ നടത്തുന്നത്. ഓ മാൻ, വല്ലാത്ത അൺബോക്സിംഗ് ആയിപ്പോയി. ലൈറ്റ് കുറച്ച് കൂടുതലല്ലേ, ലൈറ്റ് കുറയ്ക്കാം. ഇവിടെ ഒരു ഡബിൾ സൈഡ് ടേപ്പ് ഉണ്ട്, നോക്കട്ടെ. ഇത് ഒരു സൈഡ് ഒരു പൊട്ടിച്ചിട്ടില്ല. ഓ, ഒരു ടേപ്പ് ഉണ്ട്. പിന്നെ ഒരു മാഗ്നറ്റിക് ചാർജറിന്റെ ഒരു പോർട്ടുണ്ട്. പിന്നെ ഇതാണ്ട് വയറും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇത് വർക്കിംഗ് ആണ്. അതാണ്ട് ലൈറ്റ് ഒക്കെ വെക്കുന്നുണ്ട്, വർക്കിംഗ് ആണ്. ഇതിന്ന് വാവ്, ബാറ്ററി. ഇതാണ് നമ്മുടെ പവർ ബാങ്കിന്റെ ബാറ്ററി. ഓക്കെ ഗൈസ്, എല്ലാം തോന്നുന്നു. ഇത് നമ്മുടെ വൈഫൈ. ഇതാണ് നമ്മുടെ കോയിൽ, അതായത് ഈ വയർലെസ് ചാർജിങ് കൊടുക്കുന്ന കോയിൽ. ഇതും ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഒട്ടിച്ചേക്കുവാണ് അവര്. ഇതാണ് ചെറിയ ചെറിയ സ്പാർക്കുകൾ വരുന്നുണ്ട് കേട്ടോ. ഒരു വല്ലാത്ത സ്മെല്ലാണ് ഇതിൽ നിന്ന് വരുന്നത്. നല്ല ചൂട് പൊള്ളു. നല്ല ഇതാണ്ടേ കാണുന്നുണ്ട്. പിന്നെ അടുത്ത ലെയർ. ഓ, വല്ലാത്ത സ്മെല്ല് കഴിച്ചു, വല്ലാത്ത സ്മെല്ല്. ഓഫ് മാൻ, ഇത് കുറെ പേപ്പറും കാര്യങ്ങളൊക്കെയാണ്. ഇതെന്തത്? ഓ, വല്ലാത്ത സ്മെല്ല് ഗൈസ്. വല്ലാത്തൊരു സ്മെല്ല്. ഇത്ര ഉള്ള സംഭവം. ഒരു ബാറ്ററിയുടെ ഉള്ളിലെ അവസ്ഥ എന്നാലോചിക്കണേ. ഇതെന്താ സംഭവം എനിക്കറിയത്തില്ല, ഞാൻ അതൊന്നും പഠിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ സെല്ലിന്റെ ഉള്ളിൽ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്, ഞാൻ മറന്നുപോയില്ല. കുറെ സാധനമുണ്ട്. ഓ മാൻ ഗൈസ്,
ഈ ഒരു സാധനം കുറെ പേപ്പർ കാര്യങ്ങളൊക്കെ സഹിക്കാൻ പറ്റാത്ത സ്മെല്ലാണ്. ഓ വല്ലാത്തൊരു സ്മെല്ല്. ഇത് വേണ്ട ഇങ്ങനെ ചൂട് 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 കഴിച്ച് ഭയങ്കര ചൂട്. അപ്പൊ ഇതൊരു വല്ലാത്ത വീഡിയോ ആയി പോയി. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നുള്ള ബെൽ ഐക്കോൺ ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നെ വേറൊരു കാര്യം പറയാം, ഇതുപോലെ നല്ല നല്ല എക്സ്പെരിമെന്റ് വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഗൈസ് ഇനിയും പറയുന്നില്ല. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ബ്രോ ആഷിക്ക് വരുന്നവരേക്കും ഇറ്റ്സ് മീ റിസ്വാൻ സൈനിങ് ഓഫ് ഫ്രം AR Brothers.